ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റൂബി ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഒരു കുഞ്ഞ് അസുഖം വന്നാൽ പോലും നമ്മൾക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ, നമ്മൾ പെട്ടെന്ന് പാനിക് ആവാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിൽ മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ജലദോഷം, തുമ്മൽ, എന്താ പറയുക, നമുക്ക് തൊണ്ടവേദന, ചുമ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ ഒരുപാട് ചാൻസസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ നമ്മൾ പേടിക്കുന്നതിന് പകരം കുറച്ച് കരുതലോട് കൂടിയിട്ട് ഇരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നമുക്ക് എല്ലാവരുടെ ശരീരത്തിലും ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നത്. അപ്പോൾ അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രദ്ധിക്കാം. ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ തന്നെ നമ്മൾ സിട്രിക് കലർന്ന പഴവർഗ്ഗങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ, പപ്പായ ഇതിലൊക്കെ ഒരുപാട് സിട്രിക് കലർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സുലഭമായി കിട്ടുന്ന ചീര, മുരിങ്ങയില ഇത്തരത്തിലുള്ള ഇലവർഗ്ഗങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. ഇതൊക്കെ തന്നെ നമ്മൾക്ക് ഒരു പരിധി വരെ നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട്, നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു എനർജി ഡ്രിങ്ക് ബൂസ്റ്റാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾക്ക് എങ്ങനെയാണ് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജി ഡ്രിങ്കാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എനർജി ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മഞ്ഞൾ, ഫ്രഷ് മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. ആ മഞ്ഞളും ഇഞ്ചിയൊക്കെ ആ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ വേണ്ടത് 2 പീസ് പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ക്ലോവ്സ് ഉണ്ട്, പിന്നെ പെപ്പർ ഉണ്ട്, കാർഡമൻ ഉണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രേറ്റർ എടുക്കുക. ഒരു ഗ്രേറ്റർ എടുത്തിട്ട് നമ്മൾക്ക് ഇഞ്ചിയും ഈ മഞ്ഞളും കൂടെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്യാം. ഇത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നിങ്ങൾക്ക് അതുപോലെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചിയും കൂടെ ഗ്രേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് ഇഞ്ചിയും മഞ്ഞളും നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ തൊലിയും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് മാത്രമേ യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും മഞ്ഞളും അതുപോലെ പട്ട ഈ വെച്ചിട്ടുള്ള ഇതെല്ലാതും കൂടെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നമ്മളൊരു 10 മിനിറ്റ്സ് നമ്മൾ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യണം കേട്ടോ. ബോയിൽ ചെയ്തതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് അഗ്രി അല്ലെങ്കിൽ ഹണി, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനായിട്ട് ഇത് ഒരുപാട് സഹായകമാകും. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്സും കമൻസും അറിയിക്കാനായിട്ട് മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും സ്റ്റേ ഹെൽത്തി, സ്റ്റേ സേഫ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുവാണ്. എന്ന് നിങ്ങളുടെ സ്വന്തം റുബീന ഹുസൈൻ.